Okay, good morning all of you. All of you please the mark the attendance. Yes. Okay. Okay. Okay, നമ്മൾ പെൻസിൽ എന്ന പാഠം അല്ലെ മൂന്നാമത്തെ ലെസൺ ആണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്നല്ല നാല്. ഓക്കെ, നമുക്ക് മൂന്ന് ലെസൺ ആണ് എക്സാമിന് വരുന്നത്. ഈ പെൻസിൽ എന്ന പാഠഭാഗം വരുന്നില്ല കേട്ടോ. അപ്പൊ അത് വരെയുള്ളത് നിങ്ങൾ നന്നായി പഠിക്കുക. ഓക്കെ. ഇപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ ഫാത്തിമ മെഹറിൻ കേട്ടോ. കഴിഞ്ഞ മലയാളം ക്ലാസ്സിലൊന്നും ഞാൻ കേറിയിട്ടില്ല. എന്തേ കേറാഞ്ഞ്? എവിടെയാ പോയത്? കോഴിക്കോടോ മറ്റോ പോയിട്ടല്ലേ, കറങ്ങാൻ പോയിട്ടല്ലേ കേറാഞ്ഞ്. ഓക്കെ മിസ്, എല്ലാരും അതെ അല്ലെ. നിങ്ങൾ എല്ലാവരും ഇന്നലെ ക്ലാസ് കാണണം കേട്ടോ, യൂട്യൂബ് ക്ലാസ്. നിങ്ങൾ ക്ലാസ് കയറാതിരുന്ന എന്ത് ചെയ്യുക? നിങ്ങൾ ക്ലാസ് കാണണം കേട്ടോ. അപ്പൊ പെൻസിൽ എന്ന പാഠഭാഗമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പെൻസിലിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. തേർഡ്. ഓക്കെ, ഇപ്പൊ ലാസ്റ്റ് വരുന്നത് ഇനി ഏതാ? നമ്മൾ പറഞ്ഞു അല്ലെ റബ്ബറ് പെൻസിലിന്റെ കൂടെ അതവരുടെ പെൻസിലിന് വരുന്ന തെറ്റുകൾ മായ്ച്ചു കളയുന്നത് ആരാണ്? റബ്ബറാണെന്ന് പറഞ്ഞു അല്ലെ. ഓക്കെ, ഏതുവരെ? നമ്മൾ എന്റെ നടുവിലായി ഒരു കറുത്ത ഭാഗം കാണുന്നില്ലേ, അതാണ് ലെഡ്. കണ്ടോ നിങ്ങള് പേജ് നമ്പർ 18. ഓക്കെ, വരയ്ക്കാനും എഴുതാനും പറ്റുന്നത് അത് ഉള്ളത് കൊണ്ടാണ്. ഇതുവരെയാണ് നമ്മൾ പഠിച്ചത് അല്ലെ. ഇനി അടുത്ത പാരഗ്രാഫ് എന്താ? എപ്പോഴും എനിക്കൊപ്പം ഉണ്ടാകാറുള്ള ഒരു ചങ്ങാതിയുണ്ട് റബ്ബർ. ഒരു മനസ്സും രണ്ട് ശരീരവുമായി കഴിയുന്നവരാണ് ഞങ്ങൾ. എനിക്ക് പറ്റുന്ന തെറ്റുകൾ മായ്ച്ചു കളയാൻ സാധിക്കുന്നത് ആ ചങ്ങാതി കൂടെ ഉള്ളതാണ് കൊണ്ടാണ് അല്ലെ. പെൻസിലിന് പറ്റുന്ന പെൻസിലിന് പറ്റുന്ന തെറ്റുകള് മായ്ച്ചു കളയുന്നത് ആരാ? ഇറേസർ ആണ് അല്ലെ, റബ്ബർ ആണ്. ഓക്കെ, അപ്പോ എന്താ പറഞ്ഞത്? എനിക്ക് പറ്റുന്ന തെറ്റുകൾ മായ്ച്ചു കളയാൻ സാധിക്കുന്നത് ആ ചങ്ങാതി കൂടെ ഉള്ളത് കൊണ്ടാണ്. റെക്കോർഡിംഗ് പോസ് ചെയ്യണോ സാർ? ഒരു മനസ്സും രണ്ട് ശരീരവുമായി കഴിയുന്നവരാണ് ഞങ്ങൾ, അതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെ. ഇപ്പൊ ഇവിടെ ഇന്നൊരു ബർത്ത്ഡേ ആഘോഷം ഉണ്ട്, അപ്പൊ നിങ്ങൾക്ക് കൂടി അങ്ങോട്ട് പങ്കുചേരേ കേട്ടോ മക്കളെ. ഓക്കെ ഓക്കെ, മിസ് അപ്പൊ പറയാം കേട്ടോ. അപ്പൊ ഇപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക. അങ്ങനെ കണ്ട എല്ലാവരും എഴുതി എഴുതി ഞാൻ ചെറുതായി ചെറുതായി പോകും. അപ്പോൾ നിങ്ങൾ എന്നെ കുറ്റി പെൻസിൽ എന്ന് വിളിക്കും. എന്താ വിളിക്കുക? ചെറുതായി പോകുമ്പോ കുറ്റി പെൻസിൽ എന്ന് വിളിച്ച് കളിയാക്കും അല്ലെ. പരിഹസിക്കുക, കളിയാക്കുക അല്ലെ. ഓക്കെ, നെക്സ്റ്റ്. ഉപകാരമില്ലാതായാൽ എവിടെയെങ്കിലും വലിച്ചെറിയും. എപ്പോൾ? അപ്പോൾ എനിക്ക് കരച്ചിൽ വരും അല്ലെ. അത്രയും നാളെ നമ്മൾ ആവശ്യത്തോടെ ഉപയോഗിച്ചു കഴിഞ്ഞ് അത് കുറ്റി പെൻസിലാകുമ്പോ അപ്പോ എന്ത് ചെയ്യും? വലിച്ചെറിയും അല്ലെ. അപ്പോൾ എന്ത് ചെയ്യും? പെൻസിലിന് കരച്ചിൽ വരും എന്നാണ് പറഞ്ഞത്. പിന്നെന്താ പറയുന്നത്? ലാസ്റ്റ് പാരഗ്രാഫ് നോക്കിയേ. നിങ്ങൾ എന്നെ ഉപേക്ഷിച്ചാലും എനിക്കൊരു അഭിമാനമുണ്ട്. എന്തുകൊണ്ടാ? അക്ഷരങ്ങളായും വർണ്ണങ്ങളായും വെളിച്ചം പകർന്നു പകർന്നാണല്ലോ ഞാൻ ഇല്ലാതായത്. എന്താ പറയുന്നത് ലാസ്റ്റ് പെൻസില്? അക്ഷരങ്ങളായും വർണ്ണങ്ങളായും എന്ത്, വെളിച്ചം പകർന്നു പകർന്നാണല്ലോ ഞാൻ ഇല്ലാതായത് എന്നോർക്കുമ്പോൾ എനിക്ക് എന്തുണ്ട്? അഭിമാനമുണ്ട് എന്നാണ് പെൻസിൽ പറഞ്ഞു നിർത്തുന്നത് അല്ലെ. അപ്പൊ അതിൽ നിങ്ങൾക്ക് എന്താ മനസ്സിലാവുന്നത്? വികാര ദുർബരമാണ് നമ്മുടെ ജീവിതം അല്ലെ ഒരാളുടെയും. അപ്പൊ എന്താണ്? മറ്റുള്ളവർക്ക് വേണ്ടി നമ്മളത് സമർപ്പിക്കുവാനും എന്നാലോ അധിക്ഷേപമില്ലാതെ അതിന് പ്രതിഫലമില്ല എന്ന് തിരിച്ചറിയാനും നമ്മൾക്ക് സാധിക്കണം അല്ലെ. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കാൻ നമ്മൾ പഠിക്കണം അല്ലെ. എന്നിട്ടോ നമുക്ക് തിരിച്ചൊന്നും കിട്ടിയില്ലെങ്കിൽ നമ്മളതിൽ സങ്കടം
ഉണ്ടാവാൻ പാടില്ല നമുക്ക്. എന്തുകൊണ്ടാ? ആവശ്യത്തിന് അവർ ഉപയോഗിച്ചു അല്ലേ, നമ്മൾ അന്ന് ആർക്കെങ്കിലോ ഉപയോഗപ്പെട്ടുവല്ലോ എന്നൊരു സമാധാനം ഉണ്ടാവണമെന്ന്. അപ്പൊ വികാര നിർഭരമാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം അല്ലേ. നമ്മളെ എല്ലാവരും എങ്ങനെയാ ജീവിക്കുന്നത്? മറ്റുള്ളവർക്ക് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത് അല്ലേ. നമ്മൾ നമുക്ക് വേണ്ടി മാത്രമാണോ ജീവിക്കുന്നത്? ഇപ്പൊ അച്ഛനമ്മമാർ ആർക്ക് വേണ്ടിയാ ജീവിക്കുന്നത്? നിങ്ങൾക്ക് വേണ്ടിയാ ജീവിക്കുന്നത് അല്ലേ. നിങ്ങളോ? അങ്ങനെ ഓരോ ആളും പരസ്പരം എല്ലാവർക്കും വേണ്ടിയാണ് ജീവിക്കുന്നത് അല്ലേ. അപ്പോ എല്ലാവരും എന്ത് ചെയ്യുക? മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിക്കുക അല്ലെ നമ്മുടെ ജീവിതം. അങ്ങനെ ആണ് പെൻസിൽ ഇല്ലാതാകുന്നത്. അപ്പൊ അതിലും സങ്കടമില്ല. കുറ്റി പെൻസിൽ ആവുമ്പോ നിങ്ങൾ വലിച്ചെറിഞ്ഞു കഴിഞ്ഞാലും എനിക്ക് സങ്കടമില്ല. എന്തുകൊണ്ടാ? അക്ഷരങ്ങളായും വർണ്ണങ്ങളായും ഒക്കെ വെളിച്ചം പകർന്നാണല്ലോ ഞാൻ ഇല്ലാതായത് എന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ ജീവിതം സമർപ്പിക്കുക അല്ലേ. അപ്പൊ അതിൽ തിരിച്ചൊന്നും കിട്ടിയില്ലെങ്കിൽ നമ്മൾ സങ്കടപ്പെടേണ്ട ഒരു കാര്യവുമില്ല എന്നാണ് പെൻസിലിൽ ഓർമ്മിപ്പിക്കുന്നത്. എന്തുകൊണ്ടാ? നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയാണ് എപ്പോഴും ജീവിക്കുന്നത് അല്ലേ. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക അല്ലേ. ഓക്കെ, അതാണ് നമ്മുടെ പോസിയാണോ സർ? ഓക്കെ, എന്താണ് പെൻസിൽ? കൂട്ടുകാരെ, നിങ്ങൾ എഴുതാനിരിക്കുമ്പോൾ നിങ്ങളുടെ വിരലുകൾക്കിടയിൽ എപ്പോഴും ഞാൻ ഉണ്ടാകും. ചിലപ്പോൾ നിങ്ങൾ എന്നെ സ്നേഹത്തോടെ തലോടും. കീശയിലോ മേശയിലോ സൂക്ഷിച്ചു വെക്കും. ചിലപ്പോൾ പെട്ടിയിലുമാകാം. നീണ്ടു മെലിഞ്ഞവനാണ് ഞാൻ, അറ്റം കൂർത്തവനും. ഇപ്പോൾ മനസ്സിലായില്ലേ, ഞാനാണ് പെൻസിൽ. കുട്ടികളും ചിത്രകാരന്മാരുമാണ് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ. പെൻസിലിൻ്റെ കൂട്ടുകാർ ആരൊക്കെ? കുട്ടികളും ചിത്രകാരന്മാരുമാണ്. ഓക്കെ, നോട്ട് ചെയ്യണം കേട്ടോ അത്. നെക്സ്റ്റ്, ജർമ്മനി എന്നൊരു രാജ്യത്തെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വളരെ ദൂരെയാണ്. അവിടെയാണ് ഞാൻ ജനിച്ചത്. ഏറെ വർഷങ്ങൾക്ക് മുമ്പായിരുന്നു എൻ്റെ ജനനം. ഇത്രയും കേട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഒരു കൗതുകം ഉണ്ടല്ലേ. ഞാൻ ഉണ്ടായത് എങ്ങനെയെന്നറിയാനുള്ള കൗതുകം കഴിച്ചോ പറയാം. രണ്ട് മരച്ചിരുകൾ ചേർത്ത് വെച്ചാണ് എന്നെ ഉണ്ടാക്കുന്നത്. ആദ്യം കട്ടി കുറഞ്ഞ മക്കളെ, നിങ്ങൾക്ക് കേൾക്കില്ല അല്ലേ. ഓക്കെ, അപ്പൊ എന്താ പറഞ്ഞത്? രണ്ട് മരച്ചീരുകൾ ചേർത്ത് വെച്ചാണ് എന്നെ ഉണ്ടാക്കുന്നത്. ആദ്യം കട്ടി കുറഞ്ഞ മരത്തടികൾ ചീളുകളാക്കി മാറ്റും. നടുവിൽ ലെഡ് വയ്ക്കും. പിന്നെ യന്ത്രങ്ങളുടെ സഹായത്തോടെ രണ്ടു ഭാഗങ്ങൾ ഒട്ടിച്ചു ചേർക്കും. തുടർന്ന് ചായം പൂശി ഭംഗിയാക്കും. എന്റെ നടുവിലായി ഒരു കറുത്ത ഭാഗം കാണുന്നില്ലേ, അതാണ് ലെഡ്. വരയ്ക്കാനും എഴുതാനും പറ്റുന്നത് അതുള്ളത് കൊണ്ടാണ്. എപ്പോഴും എനിക്കൊപ്പം ഉണ്ടാകാറുള്ള ഒരു ചങ്ങാതിയുണ്ട്, റബ്ബർ. ഒരു മനസ്സും രണ്ട് ശരീരവുമായി കഴിയുന്നവരാണ് ഞങ്ങൾ. എനിക്ക് പറ്റുന്ന തെറ്റുകൾ മായ്ച്ചു കളയാൻ സാധിക്കുന്നത് ആ ചങ്ങാതി കൂടെ ഉള്ളത് കൊണ്ടാണ്. അങ്ങനെ എഴുതി എഴുതി ഞാൻ ചെറുതായി ചെറുതായി പോകും. അപ്പോൾ നിങ്ങൾ എന്നെ കുറ്റി പെൻസിൽ എന്ന് വിളിച്ച് പരിഹസിക്കും. ഉപകാരമില്ലാതായാൽ എവിടെയെങ്കിലും വലിച്ചെറിയും. അപ്പോൾ എനിക്ക് കരച്ചിൽ വരും. നിങ്ങൾ എന്നെ ഉപേക്ഷിച്ചാലും എനിക്കൊരു അഭിമാനമുണ്ട്. അക്ഷരങ്ങളായും വർണ്ണങ്ങളായും വെളിച്ചം പകർന്നു പകർന്നാണല്ലോ ഞാൻ ഇല്ലാതായത്. അപ്പൊ നിങ്ങൾ ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കണ്ടേ? അപ്പൊ നമ്മള് നമ്മുടെ ജീവിതത്തില് മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. അപ്പോ എന്താണ്, നല്ല കാര്യങ്ങൾ ചെയ്താണ് പെൻസിൽ ഇല്ലാതാവുന്ന അല്ലേ. അക്ഷരങ്ങളും അക്ഷരങ്ങളായും വർണ്ണങ്ങളായും മറ്റുള്ളവർക്ക് വെളിച്ചം പകർന്നു പകർന്നാണല്ലോ ഞാൻ ഇല്ലാതായത് എന്നോർത്ത് എനിക്ക് അഭിമാനമുണ്ട് എന്നാണ് പെൻസിൽ പറഞ്ഞത് അല്ലേ. അപ്പോ എല്ലാവരുടെയും ജീവിതവും ഇത് ഇതുപോലെയാണ് അല്ലേ. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നു, പക്ഷെ തിരിച്ചൊന്നും നമ്മൾ പ്രതീക്ഷിക്കരുത് അല്ലേ. ആ പ്രതീക്ഷിക്കാതെ സന്തോഷത്തോടെ തന്നെ നമ്മൾ പോകണം മുന്നോട്ട് അല്ലേ. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മൾ ഈ പെൻസിൽ പാഠഭാഗത്ത് നമുക്ക് കിട്ടുന്ന മോറൽ അല്ലേ. നമ്മള് ഓരോരുത്തരും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക അല്ലേ. അപ്പൊ തിരിച്ച് ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മൾ എന്ത് ചെയ്യുക? എല്ലാവരെയും സ്നേഹിക്കുക, എല്ലാവരെയും സഹായിക്കുക അല്ലേ. പെൻസിലും അങ്ങനെയാണ് തന്റെ ജീവിതം ഹോമിക്കുന്നത് അല്ലേ. ഓക്കെ, അപ്പോ പെൻസിൽ എഴുതിയ ഒരു കഥ എഴുത്ത് രൂപത്തിലാണ് നമുക്ക് ഇത് തന്നിട്ടുള്ളത് അല്ലേ. അപ്പൊ നമുക്ക് ഇനിയും വർക്ക് വരാനല്ലേ. ഒരു കടലാസ് എങ്ങനെ ഇത് എഴുതും എന്ന രീതിയിലൊരു വർക്ക് നമുക്ക് ചെയ്യാനുണ്ട്. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് പേജ് നോക്കിയ മക്കള്, 19-ാമത്തെ പേജ് നമ്പർ 19. ആരാ വായിക്കുന്നേ? ഞാൻ. ഓക്കെ, ഫാത്തിമ മെഹറിനാണോ?
യെസ് വൈ ശ്രദ്ധിക്കണം എല്ലാവരും വായിക്കുന്ന ടൈമില്. പാഠം നാല്, പെൻസിൽ. കൂട്ടുകാരെ, നിങ്ങൾ എഴുതാനിരിക്കുമ്പോൾ നിങ്ങളുടെ വിരലുകൾക്കിടയിൽ എപ്പോഴും ഞാൻ ഉണ്ടാകും. ചിലപ്പോൾ നിങ്ങൾ എന്നെ സ്നേഹത്തോടെ തലോടും കീശയിലോ മേശയിലോ സൂക്ഷിച്ച് വെക്കും. ചിലപ്പോൾ പെട്ടിയിലും നീണ്ടു മെലിഞ്ഞവനാണ് ഞാൻ, അറ്റം കൂർത്തവനും. ഇപ്പോൾ മനസ്സിലായില്ലേ, ഞാനാണ് പെൻസിൽ. കുട്ടികളും ചിത്രകാരന്മാരുമാണ് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ. എങ്കിലും എഴുതുകയോ വരയ്ക്കുകയോ ചെയ്യുന്ന എല്ലാവരുടെയും മേശപ്പുറത്ത് ഞാനുണ്ടാകും. അവരുടെ മനസ്സിലുള്ളത് കടലാസിലേക്ക് പകർത്തുന്നത് ഞാനാണ്. ജർമ്മനി എന്നൊരു രാജ്യത്തെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വളരെ ദൂരെയാണ്. അവിടെയാണ് ഞാൻ ജനിച്ചത്. ഏറെ വർഷങ്ങൾക്ക് മുമ്പായിരുന്നു എന്റെ ജനനം. ഇത്രയും കേട്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഒരു കൗതുകമുണ്ടല്ലേ. ഞാനുണ്ടായത് എങ്ങനെ എന്നറിയാനുള്ള കൗതുകം പറയാം. രണ്ടു മരച്ചില്ലുകൾ ചേർത്ത് വെച്ചാണ് എന്നെ ഉണ്ടാക്കുന്നത്. ആദ്യം കട്ടി കുറഞ്ഞ മരത്തടികൾ ചീളുകളാക്കി മാറ്റും. നടുവിൽ ലെഡ് വയ്ക്കും. പിന്നെ യന്ത്രങ്ങളുടെ സഹായത്തോടെ രണ്ടു ഭാഗങ്ങൾ ഒട്ടിച്ചു ചേർക്കും. തുടർന്ന് ചായം പൂശി ഭംഗിയാക്കും. ഓക്കെ, എന്റെ നടുവിലായി. നെക്സ്റ്റ് മാളവിക ഒന്ന് വായിച്ചേ. മാളവിക ഇപ്പൊ വായിച്ചതിന് ശേഷം ഓക്കെ, എവിടെ വരെയാ മാളവിക? മാളവിക പോയോ? നെക്സ്റ്റ് അജിത് ജോസഫ്. നടുവിലായി ഒരു കറുത്ത ഭാവം കാണുന്നില്ലേ, അടാണുള്ള വരയ്ക്കാണ് പട്ടുന്നത്. അടുല്ലടു കൊണ്ടാണ് എപ്പോഴും എനിക്കൊപ്പം ഉണ്ടാകാറുള്ള ഒരു ചങ്ങാടിയുണ്ട്. റബ്ബർ ശരീരവുമായി കഴിയുന്നവരാണ് ഞങ്ങൾ. പട്ടുകൾ മായ്ച്ചു കഴിയാൻ സാധിക്കുന്നത് ആ ചങ്ങാടി അങ്ങനെ രുടി രുടി ഞാൻ ചെറുതായി ചെറുതായി പോകും. അപ്പോൾ നിങ്ങൾ എന്നെ കുട്ടി ടെൻസിൽ എന്ന് വിളിച്ച് പരിഹസിക്കും. ഉപകാരമില്ലാത്തയാൾ എവിടെയെങ്കിലും വലിച്ചെറിയും. അപ്പോൾ എനിക്ക് കരച്ചിൽ വരും. നിങ്ങൾ എന്നെ ഉപേക്ഷിച്ചാലും എനിക്ക് അഭിമാനമുണ്ട്. അക്ഷരങ്ങളും നിങ്ങളുടെ സ്വന്തം പെൻസിൽ. അപ്പൊ എന്ത് ചെയ്യും നിങ്ങൾ? നല്ലതുപോലെ ഇത് വായിക്കണേ മക്കളെ, നല്ലതുപോലെ ഇത് വായിക്കണം. രണ്ടു മൂന്ന് തവണ പാഠം വായിച്ചിട്ട് മിസ്സിന് നല്ലൊരു വോയിസ് ക്ലിപ്പ് സെൻഡ് ചെയ്ത് തരണേ പാഠഭാഗത്തിന്റെ. അടുത്ത് നിങ്ങൾ നോക്കിയേ 19th പേജ്, ഓൾ ഓഫ് യു ലിസൺ. 19 ഒന്നാമത്തെ എന്താ? പദം പരിചയപ്പെടാം എന്നാണ് അല്ലേ. അതില് മീനിങ് ആണ് എഴുതേണ്ടത് അല്ലേ. അക്ഷരം എന്താ അർത്ഥം? അക്ഷരം അക്ഷരം എന്താ? ഇഫ്രാ അൺമ്യൂട്ട് ചെയ്തോ. അക്ഷരം
നാശമില്ലാത്തത് അല്ലേ, നാശമില്ലാത്തതാണ് അക്ഷരം. ഓക്കെ, അക്ഷരം നാശമില്ലാത്തതാണ് അല്ലേ. നെക്സ്റ്റ് ഉപേക്ഷിക്കുക. ഉപേക്ഷിക്കുക എന്താ മീനിങ്? എഴുതി വെച്ചേ നാശമില്ലാത്തത്. നിങ്ങൾ ഇവിടെ വരുമ്പോ ടെക്സ്റ്റും നോട്ടും കംപ്ലീറ്റ് ആവണം കേട്ടോ. എല്ലാ സബ്ജക്റ്റിന്റെയും കംപ്ലീറ്റ് ഇല്ലാത്ത ടെക്സ്റ്റും നോട്ടും കൊണ്ടുവരാനേ പാടില്ല കേട്ടോ. എല്ലാരും റെഡിയാക്കി വെച്ചോ, നിങ്ങൾക്ക് അടുത്ത ഇനി അധികം താമസിയാതെ വരും നോട്ട്ബുക്ക് ചെക്കിങ് കേട്ടോ. അപ്പോ അക്ഷരം പെൻസിൽ കൊണ്ട് അവിടെ എഴുതിക്കോ, നാശമില്ലാത്തത്. നാശമില്ലാത്തത് നമ്മുടെ ലാസ്റ്റ് 77 പേജ് നമ്പർ 77 ഉണ്ടത്. അത് നോക്കി അവിടെ എഴുതിയേ മക്കള്. കുര്യൻ ജോസഫ് എഴുതിയ മോനെ വേഗം. ഋഷികേശ് എന്തിനാ ഇരുട്ടത്തിരിക്കുന്നത് ഋഷികേശേ? ആ ഓക്കെ, ഇപ്പാണ് ക്ലിയർ ആയത്. അപ്പൊ ഒന്നാമത്തത് അക്ഷരം നാശമില്ലാത്തത്. നെക്സ്റ്റ് ഉപേക്ഷിക്കുക, വേണ്ടെന്ന് വെക്കുക. ചീള് കനം കുറഞ്ഞ മരക്കഷ്ണത്തിനാണ് എന്ത് പറയുക? ചീള്. തലോടുക, തലോടയറില്ലേ നിങ്ങൾ എല്ലാവരും അച്ഛനും അമ്മയൊക്കെ, ഇങ്ങനെയാ പതുക്കെ തടവും അല്ലേ, പതുക്കെ തടവുക. ഓക്കെ, നെക്സ്റ്റ് പകർത്തുക, നോക്കി അതുപോലെ എഴുതുക. പൂശുക, എന്താ അർത്ഥം? വർണ്ണം, നിറം. നിറം. ഓക്കെ, എല്ലാവരും അറ്റൻഡൻസ് മാർക്ക് ചെയ്യണേ. എന്താണ് അൻഷി? അൻഷി അൺമ്യൂട്ട് ചെയ്തോ. അതെ അല്ലേ. ഓക്കെ മോളെ, ഒന്ന് ക്ലാസ് കാണു കേട്ടോ. എന്ത് പറ്റി, നെറ്റ് ഇല്ലേ? നെറ്റ് ഇല്ലേ? കഴിഞ്ഞു കേട്ടോ പാഠം. ഓക്കെ, ഇതിപ്പോ നമ്മൾ എന്താ ചെയ്യുന്നേ, പദം പരിചയപ്പെടുക. 19 പേജ് നമ്പർ 19 പദം പരിചയപ്പെടുക, അതാണ് എഴുതുന്നത് കേട്ടോ. ഓക്കെ, അക്ഷരം നാശമില്ലാത്തത്, ഉപേക്ഷിക്കുക എഴുതിയല്ലേ. ഓക്കെ ഓക്കെ, അപ്പോ പകർത്തുക, നോക്കി അതുപോലെ എഴുതുക. പൂശുക, തേക്കുക. വർണ്ണം, വർണ്ണം എന്താണ്? വർണ്ണം നിറം. നിറം, വർണ്ണം നിറം അല്ലേ. അപ്പൊ ആക്ടിവിറ്റീസ് സെക്കൻഡ് എന്നാണ്, രണ്ടാമത്തെ ആക്ടിവിറ്റീസ് എന്താ? അതില് ഉത്തരം പാഠം എടുക്കുമ്പോ തന്നെ കൊറേയേറെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എങ്ങനെ നോക്കട്ടെ ആൻസർ ചെയ്യൂന്ന്. അപ്പൊ പെൻസിലിന്റെ ആകൃതി എന്ത്? എന്താണ് ഫസ്റ്റ്? അനഗ, അനഗ എന്താണ് പെൻസിലിന്റെ ആകൃതി എന്ത്? ആൻസർ പറഞ്ഞേ. മിസ് അത് വരച്ചു വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്ലാസ് എടുക്കുന്ന ടൈമില്. പെൻസിലിന്റെ ആകൃതി എന്ത്? ആ, നീണ്ടു മെലിഞ്ഞവനും അറ്റം കൂർത്തവനാണ് അല്ലേ. ഓക്കെ, രണ്ടാമത്തെ പെൻസിലിന്റെ കൂട്ടുകാർ ആരെല്ലാം? ആരാ പറയുന്നേ? അൻഷി. പെൻസിലിന്റെ കൂട്ടുകാർ ആരെല്ലാം? കുട്ടികളും ചിത്രകാരന്മാരും. കുട്ടികളും ചിത്രകാരന്മാരുമാണ് പെൻസിലിന്റെ കൂട്ടുകാർ. തേർഡ് ക്വസ്റ്റ്യൻ, പെൻസിൽ ജനിച്ചത് എവിടെ? അനിഹ. ജർമ്മനി എന്നൊരു രാജ്യത്താണ്. ജർമ്മനിയിലാണ് പെൻസിൽ ജനിച്ചത്. ഓക്കെ, നെക്സ്റ്റ് പെൻസിൽ ഉണ്ടാക്കുന്നത് എങ്ങനെ? ഋഷികേശ്. രണ്ടു മരച്ചില്ലകളും ചേർത്ത് വെച്ചാണ് ആദ്യം കെട്ടി കട്ടി കുറഞ്ഞ മരത്തടികൾ ചീലുകളാക്കി മാറ്റും. നടുവിൽ വെക്കും, പിന്നെ യന്ത്രങ്ങൾ രണ്ടു ഭാഗങ്ങളും തുടർന്ന് പറഞ്ഞേക്കും. ഇങ്ങനെയാണ് പെൻസിൽ ഉണ്ടാക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ലെഡ് കൊണ്ടുള്ള ഉപയോഗം എന്ത്? ഓക്കെ,
ഓക്കെ, അടുത്ത് കുര്യൻ ജോസഫ്, ലഡ് കൊണ്ടുള്ള ഉപയോഗം എന്ത്? ലഡു അല്ലാട്ടോ, ലഡ് വരയ്ക്കാനും എഴുതാനും അതൊക്കെ പറ്റുന്ന കൊണ്ടാണ്. ഓക്കെ, വരയ്ക്കാനും എഴുതാനും പറ്റുന്നത് ലഡ് ഉള്ളത് കൊണ്ടാന്ന് പറഞ്ഞു. അപ്പൊ ലഡ് കൊണ്ട് വരയ്ക്കാനും എഴുതാനും പറ്റും. ഓക്കെ, നെക്സ്റ്റ്, റബ്ബർ പെൻസിലിനെ സഹായിക്കുന്നത് എങ്ങനെ എങ്ങനെയാ ഡോമിനിക്കേ? റബ്ബർ പെൻസിലിനെ സഹായിക്കുന്നത് എങ്ങനെ? പെൻസിലിന് പറ്റുന്ന തെറ്റുകൾ, പെൻസിലിന് പറ്റുന്ന ഓക്കെ, വെരി ഗുഡ്. ഓക്കെ, അതുകൊണ്ടാണ് അല്ലേ, അങ്ങനെയാണ് റബ്ബർ പെൻസിലിനെ സഹായിക്കുന്നത്. സെവൻത് ക്വസ്റ്റ്യൻ, പെൻസിൽ വലിച്ചെറിയപ്പെടുന്നത് എപ്പോൾ? അലൻ തോമസ്, എപ്പോഴാണ് പെൻസിൽ വലിച്ചെറിയപ്പെടുന്നത്? പെൻസിൽ ആകുമ്പോൾ എല്ലാവരും എന്ത് ചെയ്യും? അതിനെ വലിച്ചെറിയപ്പെടും അല്ലേ. ഓക്കെ, ഇനി എയ്ത്ത് ക്വസ്റ്റിനെ, സ്വയം ഇല്ലാതാകുമ്പോഴും പെൻസിലിന് അഭിമാനം തോന്നുന്നത് എന്തുകൊണ്ട്? എന്തുകൊണ്ടാ? നാഫി, സ്വയം ഇല്ലാതാകുമ്പോഴും പെൻസിലിന് അഭിമാനം തോന്നുന്നത് എന്തുകൊണ്ട്? മിസ് ഇപ്പൊ മാർക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടത്. ലാസ്റ്റ് ആൻസർ വേഗം പറ, നാഫി. നാഫി പ്ലീസ് അൺമ്യൂട്ട്. മുഹമ്മദ് നാഫി പ്ലീസ് അൺമ്യൂട്ട്. ഇവിടെ എല്ലാവരും കൈ പൊങ്ങുന്നതൊക്കെയാണ്, അതിന്റെ ആൻസർ പറയാൻ. നാഫിക്കില്ല, നാഫി സ്റ്റക്കാണോ? അല്ല. അവിടെ ഹന്ന, എന്താണ് ഹന്ന ആൻസർ? അക്ഷരങ്ങളായും വർണ്ണങ്ങളായും. അക്ഷരങ്ങളായും വർണ്ണങ്ങളായും വെളിച്ചം പകർന്നു പകർന്നാണ് ആരില്ലാതാവുന്നത്? പെൻസിൽ ഇല്ലാതാകുന്ന അല്ലേ. ആ, അതുകൊണ്ട് പെൻസിലിന് അഭിമാനം തോന്നുന്നത്. ഓക്കെ, നെക്സ്റ്റ് അടുത്ത കണ്ടോ മക്കളെ, തേർഡ് ആക്ടിവിറ്റി ശ്രദ്ധിച്ചേ. ആകൃതി കണ്ടെത്തുക, അനുയോജ്യമായ ആകൃതി വലയിൽ നിന്നും കണ്ടെത്തി എഴുതുക. മാതൃക തന്നിട്ടുണ്ട്, എക്സാമ്പിൾ തന്നിട്ടുണ്ട്. ദോശ, ദോശ എങ്ങനെയാ, എങ്ങനെയാ ജുവൽ? പരന്നത്, പരന്നത്. നെക്സ്റ്റ് പന്ത് എങ്ങനെയുള്ളതാ? വട്ടം. ഉരുണ്ടത് അല്ലേ, പന്ത് ഉരുണ്ടത്. എഴുതിക്കോ, എഴുതരണോ മിസ്? ഓരോന്നിന്റെയും ആകൃതിയാണ് അപ്പോ പന്ത്. ഓക്കെ, എഴുതിക്കോ മക്കള്, മിസ് എഴുതിത്തരാ വേണമെങ്കിൽ. തെറ്റിക്കരുതേ, അതിന് നേരെ എഴുതി വെക്കണം. എന്ത്? ഉരുണ്ടത്, പന്തിന്റെയാണ് എഴുതുന്നത് മിസ്സേ. ഹൈഫൺ ഇട്ടിട്ട് എഴുതണം. തെറ്റിക്കാതെ എഴുതണേ. ഓക്കെ, നെക്സ്റ്റ് വടി, വടി എങ്ങനെയാ മക്കളെ? ഇഫ്ര, നീണ്ടത് വടി, നീണ്ടത്. നീന എഴുതുക. നീണ്ടത് വടി, നീണ്ടത്. നെക്സ്റ്റ് കിണർ, കിണർ എങ്ങനെയാ? എറിക്ക് എങ്ങനെയാ കിണറ്? വട്ടത്തിലുള്ളത്. ഓക്കെ, വെരി ഗുഡ്. താഴെ ഉണ്ട്, നിങ്ങൾക്ക് അത് നോക്കി എഴുതിയാ മതിയല്ലേ. ആ, താഴെ ഉള്ളത് നോക്കി എഴുതിയാലും മതി മക്കള്. ഇനി അടുത്തത് എന്താണ്? സൂചി, സൂചി കൂർത്തത് അല്ലേ. സൂചി അതെല്ലാം കംപ്ലീറ്റ് ചെയ്തോ? കൂർത്തത് നോക്കി എഴുതാൻ അവിടെ തന്നെ ഉണ്ട് കേട്ടോ.
കൂർത്തത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് അതിൽ കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. അപ്പോ ഒന്നുകൂടി മിസ് വായിക്ക. ദോശ പരന്നത്, പന്ത് ഉരുണ്ടത്, വടി നീണ്ടത്, നെക്സ്റ്റ് കിണർ വട്ടത്തിലുള്ളത്, സൂചി കൂർത്തത്. ഓക്കെ, അപ്പൊ അതെടുത്ത് എല്ലാരും എഴുതുക കേട്ടോ. നെക്സ്റ്റ് പേജിൽ എന്താണ് മക്കൾ കണ്ടോ? ഇത് എഴുതി കഴിഞ്ഞോ? ഫിനിഷ് ചെയ്യോ? ഓക്കെ, എല്ലാവർക്കും അലൻ തോമസ്, ടെസ മരിയ എഴുതി കഴിഞ്ഞോ മോളെ? ടെസ, യെസ്. നെക്സ്റ്റ് ടോഷിൻ, ഇത് സിനാൻ അല്ലേ? സിനാൻ അല്ല, റാസി. റാസി എന്തോ ഒരു പേരിലാണല്ലോ കേറിയിട്ടുള്ളത്. എഴുതി കഴിഞ്ഞോ? കുര്യൻ ജോസഫ്, ഇത് കഴിഞ്ഞു. ഓക്കെ ഓക്കെ, ബൈ. ഓക്കെ, അപ്പൊ നമ്മളിപ്പൊ ചെയ്യുന്ന ആക്ടിവിറ്റീസ് മൂന്നാമത്തെ. ഇവിടെ ഉണ്ടായിരുന്നില്ലേ ആള്? ഇല്ല, കഴിക്കണത്രടാ. നീ എടുത്താ? ആ എടുത്തോ. എഴുതി കഴിഞ്ഞോ? ആക്ടിവിറ്റീസ് മൂന്നാമത്തെയാണ് ഇപ്പൊ നമ്മൾ എഴുതുന്നത്, ആകൃതി കണ്ടെത്തുക. ഓക്കെ ഓക്കെ, എഴുതി കഴിഞ്ഞോ? കാണണോന്നുള്ള അദ്വൈതേ ഫിനിഷ്. ഓക്കെ, കൗശിക്ക് ഫിനിഷ് ആണോ മോനെ? ആ ഓക്കെ, അനീറ്റ ഫിലിപ്പ് എഴുതിയ മോളെ? ആ ഓക്കെ, ഹിബ, ഹിബ ഇന്ന് വീഡിയോ ഓൺ ആക്കി. ഹിബ കാണുന്നില്ലല്ലോ മിസ്. ഓക്കെ, സിനാൻ എഴുതിയോ? മുഹമ്മദ് സിനാൻ. ഓക്കെ, അടുത്ത പേജിൽ എന്താ നമുക്കിപ്പൊ സമയം ഉണ്ടാവോ നോക്കട്ടെ. മരവുമായി ചേർന്ന് വരുന്ന പദങ്ങൾ, പേജ് നമ്പർ 20 ആണ് പറയുന്നത്. മരവുമായി ചേർന്ന് വരുന്ന പദങ്ങൾ കണ്ടെത്തി എഴുതുക. മരത്തടി, നെക്സ്റ്റ് മരച്ചില്ല എഴുതിക്കോ, മരക്കൊമ്പ്, മരവുരി, അല്ലെ? മരവുമായി ചേർന്ന് വരുന്ന പദങ്ങൾ. അപ്പൊ മരച്ചില്ല എഴുതിയോ ഡൊമിനിക്കേ? നമ്മുടെ സമയം കഴിയാറായി മക്കളെ, 1 മിനിറ്റേ ഉള്ളൂ, മിസ് എഴുതിത്തരണ്ട സമയമില്ല. അപ്പൊ അടുത്ത ക്ലാസ്സിൽ വേണമെങ്കിൽ ഞാൻ അത് മുതൽ തന്നെ പറയാം കേട്ടോ. അപ്പൊ എന്ത് ചെയ്യ, നമ്മൾ എക്സാമിന് മുന്നേ കാണില്ല അല്ലേ? അപ്പൊ എല്ലാ മക്കളും എന്ത് ചെയ്യുക, നമ്മുടെ 3 പാഠം കംപ്ലീറ്റ് പഠിക്കണം. നല്ല മക്കളായ ആൻസർ എഴുതുക കേട്ടോ. ഓക്കെ, എന്താണ് ഋഷികേശ്? ഋഷികേശ് പറഞ്ഞൊരു ക്ലിയർ കിട്ടുന്നില്ലല്ലോ മിസ്സിന്. ആ ഇത് നമ്മുടെ ഇതെല്ലാം ടെക്സ്റ്റിൽ ചെയ്താൽ മതി, അർത്ഥം നിങ്ങൾ നോട്ടിലേക്ക് പകർത്തി എഴുതണം. അതായത് പദം പരിചയപ്പെടുക എന്നല്ലേ ഫസ്റ്റ്, അതും ക്വസ്റ്റ്യൻ ആൻസറും എഴുതണം. ക്വസ്റ്റ്യൻ ആൻസർ മിസ് തരാം കേട്ടോ, നിങ്ങക്ക് ഒറ്റക്കാവോ? പിന്നെ മറ്റൊന്നും എഴുതണമെന്നില്ല, പക്ഷെ നിങ്ങൾ ഇതിൽ നിന്ന് പഠിക്കണം കാര്യമായിട്ട്. നോട്ടിലേക്ക് എഴുതുന്നുണ്ടെങ്കിൽ അത്രയും നിന്ന്. ഓക്കെ, എല്ലാം പകർത്തി എഴുതിയാ നല്ലത്. ഇനി നമുക്ക് 20-ാമത്തെ പേജില് ആക്ടിവിറ്റീസ് ഉണ്ട്, 21-ാമത്തെ പേജിൽ ഉണ്ട്. രണ്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. ഓക്കെ ഓക്കെ, ബൈ. ഇനി 1 മിനിറ്റ് ഉള്ളൂ ക്ലാസ് കട്ടാവോ കേട്ടോ. ബൈ, ബൈ. ഓക്കെ, സമയം കിട്ടിയില്ലോ അല്ലേ. ഓക്കെ ബൈ. എല്ലാവരും അറ്റൻഡൻസ് ഉണ്ടേ? Bye.